ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെൽ ബട്ടൺ അമർത്തുവാനും മറക്കരുത്. രോഹിണി നക്ഷത്രം വരുന്നത് ഇടവം രാശിയിലാണ്. രാശിനാഥൻ ശുക്രൻ, നക്ഷത്രദേവത ബ്രഹ്മാവ്, ദശാനാഥൻ ചന്ദ്രൻ. മനുഷ്യഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് രോഹിണി. വൃക്ഷം ഞാവല്, മൃഗം പാമ്പ്, പക്ഷി പുല്ല്, ഭൂതം ഭൂമി. ഇത് ഒരു സ്ത്രീ യോനി നക്ഷത്രമാണ്. ജനനം ചന്ദ്രദശയിലാണ്. വേദനക്ഷത്രം ചോതിയും അത്തം തിരുവോണം അനുജന്മ നക്ഷത്രങ്ങളും ആണ്. തിരുവാതിര, പൂയം, മകം, ചോതി, മൂലം, പൂരാടം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവരുമായി ഒരു കൂട്ടുകെട്ടോ ഒരു ഇടപാടോ പാടുള്ളതല്ല. ഇവർക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന അല്ലെങ്കിൽ വിവാഹത്തിന് യോജിക്കാവുന്ന നക്ഷത്രങ്ങൾ. സ്ത്രീക്ക് അശ്വതി, ഭരണി, കാർത്തിക, മകേര്യം, പുണർദം മുക്കാല്, മകം, പൂരം, ഉത്രം കാല്, ചിത്തിര രണ്ടാം പകുതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരിട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവയാണ്. പുരുഷനാണെങ്കിൽ അശ്വതി, മകൈര്യം, തിരുവാതിര, പുണർദം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, അനിഴം, പൂരിട്ടാതി, മുക്കാല് ഇവയാണ്. ഇവരുടെ ഭാഗ്യനിറം വെള്ള, ചന്ദന നിറം. രത്നം മുത്ത്. ഭാഗ്യസംഖ്യ 2, ഭാഗ്യദിവസം തിങ്കൾ എന്നിവയാണ്.